ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാനൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് എത്തിയിട്ടുള്ളത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തി വയ്ക്കുക കേട്ടോ. ഇത് ഞാൻ പൈപ്പിൽ 10 മണി കുഴിച്ചിട്ടതാണ് കേട്ടോ. പൈപ്പിൻ്റെ ഹോൾ ഉണ്ടാക്കിയിട്ട്, അതായത് PVC പൈപ്പ് ഉണ്ടല്ലോ, അതിൽ ഹോളൊക്കെ ഉണ്ടാക്കി മണ്ണൊക്കെ നിറച്ച് ഒരു ചട്ടിയിലാക്കിയിട്ട് വെച്ചതാണ്. പല നിറത്തിലുള്ള ഉണ്ട്. ഇപ്പോൾ ഇത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. മഴയായ കാരണം അധികം ഉണ്ടാവണില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സമയം ഏകദേശം 5:45 അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായ വെക്കുകയാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമായി. അപ്പോൾ വെളിച്ചൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളൊന്നും എണീറ്റിട്ടില്ല, എല്ലാവരും ഉറക്കത്തിൽ തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ബട്ടർ കോഫിയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഒരു മിക്സിഡ് ജാറിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മിക്സിഡ് ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് കോഫി ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കൊന്ന് തിരിച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കണ്ടോ, അടിപൊളിയായിട്ട് ബട്ടർ കോഫി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് കുറച്ച് മട്ടൻ്റെ ലിവർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതൊന്ന് കറി വെക്കുകയാണ് കേട്ടോ. മസാല ഒന്നും ഇല്ലാതെയാണ് കറി വെക്കുന്നത്. അതായത് മല്ലിയും ജീരകമൊക്കെ അരച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഒരു മരുന്നിൻ്റെ ഒരു കൂട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള കുറച്ചധികം തന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് ടേസ്റ്റ്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ ജീരകം, മല്ലി ഇതൊക്കെ എടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ അടുപ്പത്താണ് ഇത് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ഇതിലേക്ക് ചേർക്കില്ല. കാരണം ഇതൊരു മരുന്നിൻ്റെ ഒരു കൂട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെച്ചാലാണ് എനിക്കിഷ്ടം. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് കുറച്ച് നേരം അടച്ച് വെക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം ഇത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതായത് ഞാനിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും നന്നായിട്ട് അധികം വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് വറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ലിവറിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. ഇനി എന്തൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഞാനൊന്ന് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജൊക്കെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തൊരു 10 മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങൾ എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായി ഇത് ഒതുക്കിയിട്ട്. അപ്പോൾ ചെറിയ മോള് വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾ എന്തൊക്കെയോ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ഇതിലിട്ടതാണ് കേട്ടോ. ഇനി ഓരോ സാധനങ്ങൾ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. എല്ലാം കവറിലും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം പുറത്ത് എടുത്ത് വെച്ചതിന് ശേഷം തുടച്ചതിന് ശേഷമാണ് പിന്നെ ഇതൊക്കെ തുടച്ചിട്ട് അകത്ത് വെക്കുകയുള്ളൂ. ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ
ആക്കി വെക്കാറുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ അതുപോലെ വെക്കാറുണ്ട്. ഇത് ചക്ക വിരകിയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാൻ വിരകി വെച്ചിട്ടുള്ളതാണ്. അതൊരു കുഴപ്പം വരില്ല, നമുക്ക് എടുത്ത് ഉപയോഗിക്കാം, ഒരു കേടും വരില്ല കേട്ടോ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ. ഇതേപോലെ ബാസ്ക്കറ്റുകളിലാണ് ഞാൻ ഉള്ളിയും ഇതൊക്കെ ഒരു ബോട്ടിൽസിലാക്കിയിട്ട് വെക്കുന്നത്. അപ്പം എല്ലാം ക്ലിയർ ആക്കി. ഇനി ഇതെല്ലാം ഊരിയെടുക്കണം ഇതിന്ന്. എന്നിട്ട് വേണം ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം തിരിച്ച് വെക്കാനായിട്ട്. പിന്നെ അതൊക്കെ ഓരോന്ന് ഊരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നനഞ്ഞൊരു തുണി കൊണ്ട് ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് സുറുക്കയും കൂടിയിട്ട് ഇട്ടിട്ട് ആണ് തുടച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ സ്മെല്ലുകളെല്ലാം പോകും കേട്ടോ. നമ്മൾ സോപ്പും പൊടിയൊന്നും ഇട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യരുത്. വിനാഗിരി ഇട്ടിട്ട് തുടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല സ്മെല്ല് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആ ഒരു ചീത്ത സ്മെല്ലൊക്കെ അങ്ങോട്ട് പോയി കിട്ടും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും. ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ആദ്യം. ഈ സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ഓഫാക്കിയിടണം കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഡോറിൻ്റെ ആ സൈഡിലും എല്ലാം തുടച്ചെടുക്കുകയാണ്. ഇനി ഡോറിൻ്റെ സൈഡിൽ കുറച്ച് കൂടുതൽ ആ ഒരു വാഷറിൻ്റെ ഉള്ളിൽ കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ നമുക്കൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാം. ഇതിപ്പോൾ അതില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. ഇതാ കലങ്കൊലായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് തേച്ച് കഴുകിയിട്ട് വേണം ഇത് ഉള്ളിലേക്ക് കയറ്റാനായിട്ട്. ഇതൊക്കെ കഴുകിയെടുക്കുകയാണ് ഞാൻ കേട്ടോ. നമ്മളുടെ പാത്രം കഴുകുന്ന ലിക്വിഡും അതുപോലെ തന്നെ അത് മാത്രം ഇട്ടിട്ടാണ് ഞാൻ തേച്ച് കഴുകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും നന്നായിട്ട് തേച്ച് കഴുകി ഒന്ന് തുണിയായിട്ട് തുടച്ചിട്ട് വേണം നമുക്ക് വീണ്ടും ഫിറ്റ് ചെയ്യാനായിട്ട് ഇതിൽ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അടുപ്പിൻ്റെ അവിടെ പോയി നോക്കി. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, ഈ വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ മക്കളൊക്കെ എണീറ്റ് ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ദോശയിലേക്ക് ഉള്ളിച്ചമ്മന്തി മതി മോൾക്ക്, അപ്പോൾ പിന്നെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ കറി ആവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതായില്ല. അപ്പോൾ ഞാൻ വേഗം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുകയാണ്. ഈ ഒരു ദോശയുടെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനത് മേലെ ഐക്കാർഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ് കേട്ടോ. കുറേ അധികം ചെറുപയറും എല്ലാം ആഡ് ചെയ്തിട്ടാണ്, ഗോതമ്പൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത്. മോളിതാ ഉള്ളിച്ചമ്മന്തി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് കിടക്കുകയാണ്. അതായത് നേരത്തെ കഴുകി വെച്ചതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ഉണങ്ങിയ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തിരിച്ച് അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. ചില സമയത്ത് മറന്നു പോകും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി പോവാറുണ്ട്. ഇപ്പം എൻ്റെ ഇതുപോലെ മാറിയിട്ടുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ ഇത് ആ സ്ഥലത്തല്ല വെക്കുക. അപ്പോൾ എപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ ഇതെടുക്കുമ്പോൾ. ലിവർ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മുരിഞ്ഞ് വന്നപ്പോൾ ഇതിലേക്ക് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. ആ ചൂട് കൊടുക്കാൻ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി ഭക്ഷണം കഴിക്കാനാകുമ്പോൾ മാത്രമാണ് ഇത് എടുക്കുകയുള്ളൂ. അപ്പോഴത്തേനും നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേനും മക്കളുടെ ഓൺലൈൻ ക്ലാസ്സിലുള്ള അസൈൻമെൻറ്റിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഫോണിലായ കാരണം ഞാനിതുപോലെ ബോർഡിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവളത് ചെയ്തോളും. അപ്പോൾ ചെറിയ മോളിതാ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒരുവിധം ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ഞാൻ മാംഗോ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മാങ്ങ ഇവിടെ ഉണ്ടായപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കഷ്ണാക്കിയതും ഫ്രീസറിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. കേടൊന്നും വരില്ല, ഇക്ക വരുമ്പോഴത്തേനും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രീസറിൽ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ ആവും കേട്ടോ.
അപ്പോൾ കുറച്ച് ബട്ടറും അതുപോലെ തന്നെ ചീസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ റെസിപ്പീസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ച് കൊടുന്ന് വെച്ചതാണ്. ഞാൻ ഫ്രിഡ്ജൊക്കെ ഓണാക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷമാണ് സാധനങ്ങളൊക്കെ അകത്തേക്ക് വെക്കണത്. ഇനി താഴത്തെ സാധനങ്ങൾ ഓരോന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബോക്സൊക്കെ ഒന്ന് തുടച്ചിട്ട് ബാക്കിയുള്ള ഈ കവറിലൊക്കെ കെട്ടിച്ചത് ഓരോ കൊണ്ടാട്ടങ്ങളാണ് കേട്ടോ. കോവക്ക കൊണ്ടാട്ടം ഉണ്ടാക്കിയതും അതുപോലെ തന്നെ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കിയതൊക്കെയാണ് കവറിലാണ് കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഗോതമ്പാണ് കേട്ടോ, നുറുക്ക് ഗോതമ്പ്. ഇപ്പോൾ ഈ ലോക്ക്ഡൗണിന് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാശമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേശ്ശെ നുറുക്ക് ഗോതമ്പ് ഇടാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നാശമാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി ഈ പച്ചക്കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുക കേട്ടോ. കേടൊന്നും വരില്ല, ഒരാഴ്ചയൊക്കെ നന്നായിട്ട് ഇരിക്കും. അപ്പോൾ ഈ സബോളയൊക്കെ നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുക. സബോള, വെളുത്തുള്ളി, ക്യാബേജും ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് വെക്കും. കോളിഫ്ലവറൊക്കെ നമുക്ക് നന്നാക്കിയിട്ട് വെക്കാം. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് സ്പേസ് ഒരുപാട് പോവില്ലേ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ ബാക്കിയുള്ളത് പുറത്ത് വെക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ പച്ചക്കറി വണ്ടി വന്നിരുന്നു ഇത് തന്നെ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ ഒന്നിച്ച്. ഇനിയിപ്പോൾ എപ്പോഴെപ്പോഴും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ച് വെച്ചതാണ്. സബോളയൊക്കെ കുറച്ച് അധികം തന്നെ ഉണ്ട്. നമുക്ക് 6 കിലോ 100 അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ വരിക. അപ്പോൾ ഒന്നിച്ച് മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നന്നാക്കി വെക്കണം. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം നേരത്തെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ കുറച്ച് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പുറത്ത് തന്നെ വെക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമുളക് അതിൻ്റെ ആ ഒരു ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് അടച്ച് മറ്റൊരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് നമുക്കതൊന്ന് എടുത്താൽ മതിയല്ലോ. ഒരു പാത്രത്തിലാക്കിയിട്ട് സേഫാക്കിയിട്ട് വെക്കാം. ഇനി ഞാൻ ക്യാബേജൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ടിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. സലാഡിനൊക്കെ അല്ലേ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു അടപ്പുള്ള പാത്രത്തിൽ ഒരു കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലത്തെ ഒരു കുപ്പിയിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഞാൻ മറ്റേ വെളുത്ത ക്യാബേജും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം ഒരു അടപ്പുള്ള കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ക്യാരറ്റും ഞാൻ അതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ടച്ച് കഴുകിയതിന് ശേഷമാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതും ഇതേപോലെ കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ സാധനങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പം നമ്മുടെ ലിവർ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലിവർ കറിയാണ് കേട്ടോ. മസാലകളൊന്നും ആഡ് ചെയ്യാതെ ഉള്ള ലിവർ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മട്ടനൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും യൂട്യൂബിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു.